ചർച്ച ബെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇരിങ്ങാലക്കുട രൂപതയിലെ ബ്ലസ് എ ഹോം പദ്ധതി 9ാം വർഷത്തിലേക്ക്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാനായി രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കടനാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ഏപ്രിൽ 18 ആരംഭിച്ച പദ്ധതിയിലൂടെ ഇന്ന് 1540 കുടുംബങ്ങളിലേക്ക് പ്രതിമാസം 1000 രൂപ വീതം സഹായം നൽകുന്നത് കൂടാതെ ഓരോ വർഷവും പഠിക്കാൻ സമർത്ഥരായ 100 കുട്ടികളെ കണ്ടെത്തി സാമ്പത്തിക സഹായവും നൽകി വരുന്നുണ്ട്. ബ്ലസ് എ ഹോം പദ്ധതിയുടെ 9ാം പിറന്നാളിനോടനുബന്ധിച്ച് നടന്ന കുടുംബ സംഗമത്തിൽ പദ്ധതിയെ വളർത്താൻ സഹായിച്ച എല്ലാവർക്കും ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നന്ദി പറഞ്ഞു. ഇരിങ്ങാലക്കുട രൂപതയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ നേർക്കാഴ്ചയായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ബ്ലസ് എ ഹോം. ഏപ്രിൽ 18 തീയതി 9ാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അഭിമന്യ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ വിരമിക്കലും എന്റെ സ്ഥാനാരോഹണവും സംയുക്തമായിട്ട് ആചരിച്ച ദിനത്തിലാണ് ബ്ലസ് എ ഹോമിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. രൂപതയിലും രൂപതയ്ക്ക് പുറത്തും ഇന്ത്യയിലുടനീളവുമുള്ള നിർധനരായിട്ടുള്ള കുടുംബങ്ങളെ സഹായിച്ച് സമഗ്രമായിട്ടുള്ള അവരുടെ വികസനത്തിന് സഹായിക്കുക എന്നുള്ളതാണ് ഈ പ്രോജക്റ്റിന്റെ ലക്ഷ്യം. കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് 1545 കുടുംബങ്ങളെ ഇപ്രകാരം സഹായിക്കാനായിട്ട് ആയി. നല്ലവനായ തമ്പുരാന്റെ അനന്തമായ പരിപാലനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. 6,55,00,000 രൂപ ഇതിനകം ഇത്തരം കുടുംബങ്ങൾക്കായിട്ട് ചിലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 701 കുടുംബങ്ങൾക്ക് എല്ലാ മാസവും 1000 രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ ഓരോ ഇടവകയും കേന്ദ്രമായിട്ട് ഈ ഭവനങ്ങൾ സന്ദർശിക്കുകയും അവരുടെ സമഗ്രമായിട്ടുള്ള വളർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. രൂപതയിലെ കാര്യാലയത്തോടനുബന്ധിച്ചുള്ള ഇരിങ്ങാലക്കുട ഓഫീസും ചാലക്കുടി ഫൊറോന പള്ളിയുടെ കാര്യാലയത്തോടനുബന്ധിച്ചുള്ള ചാലക്കുടി ഓഫീസും മാള ഫൊറോന പള്ളിയോടനുബന്ധിച്ചുള്ള മാള ഓഫീസും സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരിലേക്കും ഈ സഹായം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഔദാര്യമതികളായിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും സഹകരണം ഈ പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ളത് സന്തോഷത്തോടുകൂടെ പറയട്ടെ. അതാത് മാസങ്ങളിൽ ഔദാര്യപൂർവ്വം തരുന്ന സംഭാവനകളാണ് ഈ 701 കുടുംബങ്ങൾക്ക് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് മറ്റൊരു വിദ്യാഭ്യാസ പദ്ധതിക്കും കൂടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ബ്ലസ് എ ഹോമിന്റെ 2ാമത്തെ ഒരു പദ്ധതിയാണ്. ഇപ്പോൾ 47 കുട്ടികളെ അനുധാവനം ചെയ്യുന്നുണ്ട്. അവർക്ക് മാസം തോറും 500 രൂപ വെച്ച് നൽകുന്നു. കൂടാതെ സ്കൂൾ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ അവരുടെ അഭിരുചിക്ക് അനുസൃതമായിട്ട്
ഒരു പ്രൊഫഷനിലേക്ക് എത്താനായിട്ട് അവരെ സഹായിക്കുന്നു. ഒരു വർഷം മാക്സിമം 60 സ്റ്റുഡൻസിനെ സ്പോൺസർ ചെയ്യത്തക്ക വിധത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം രണ്ടാണുള്ളത്. ഒന്ന്, മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക, പ്രത്യേകിച്ച് പ്രൊഫഷണൽ തലങ്ങളിൽ. രണ്ടാമത്തേത്, നിർധനരായിട്ടുള്ള കുടുംബങ്ങളെ ആ വിദ്യാർത്ഥികളിലൂടെ സഹായിക്കുക എന്നുള്ളത്. ബെൽസ് എപി ഹോമിന്റെ ഈ തുടർ പ്രോജക്റ്റുകൾക്ക് നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്നു. ഭാരതത്തിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ ഈ അവസരത്തിൽ അറിയിക്കട്ടെ. 9ാം വർഷത്തേക്ക് പ്രവേശിച്ചിരിക്കുന്ന ബെൽസ് എപി ഹോമിന്റെ ഈ പ്രോജക്റ്റിന് ദൈവത്തിന്റെ അനന്തമായിട്ടുള്ള പരിപാലനം തുടർന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ലാസർ കുറ്റിക്കാടൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പദ്ധതിയിലൂടെ ഇതുവരെ 6.55 കോടി രൂപ നൽകിക്കഴിഞ്ഞു. ബെൽസ് എപി ഹോം പ്രസിഡന്റ് ജിജി മാമ്പിള്ളി, ഫാദർ ജോസ് പാലാട്ടി, സിസ്റ്റർ റോസ്മേരി, ജോളി ജോയ് ആലുക്ക, തോമസ് പുന്നേലിപ്പറമ്പിൽ, ഫ്രാൻസിസ് എടാട്ടുകാരൻ, ഫാദർ സിജോ ഇരുമ്പൻ, സിസ്റ്റർ ആൻ മേഴ്സി തുടങ്ങിയവർ കുടുംബസംഗമത്തിൽ സന്നിഹിതരായിരുന്നു. നിർധന കുടുംബത്തിന് വിഷുക്കൈ നീട്ടമായി ഇരിങ്ങാലക്കുട റോട്ടറി സെൻട്രൽ ക്ലബിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകി. കിഴുത്താണി സ്വദേശി പരേതനായ കാട്ടൂർ വടക്കുമുറി ജയന്റെ ഭാര്യ സന്ധ്യയ്ക്കും കുടുംബത്തിനുമാണ് റോട്ടറി ക്ലബ്ബ് വീട് നൽകിയത്. എന്റെ പേര് പി ജോർജ്, ഇരിയാലക്കുട റോട്ടറി സെൻട്രൽ ക്ലബിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം ടി സെബാസ്റ്റ്യൻ, റോട്ടറി സെൻട്രൽ ക്ലബിലത്തെ ക്ലബ് സർവീസ് ഡയറക്ടറാണ്. നമ്മൾ സമൂഹത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമാണ് ചെയ്യാനായിട്ടാണ് കൂടുതൽ നമ്മൾ ഇതിനകത്ത് മുൻകൈ എടുത്ത് നീങ്ങുന്നത്. അപ്പോഴാണ് ഈ സന്ധ്യയുടെ കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവര് വീട്ടുപേര് കാട്ടൂർ വടക്കുമുറി എന്നാണ്. ഇവരുടെ ഹസ്ബൻഡ് ജയൻ, അദ്ദേഹം മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. അതിനുശേഷം ഇവർ ഈ സന്ധ്യയും അവരുടെ 2 മക്കളും അമ്മയും കൂടി ഇവര് വാടക വീട്ടിൽ താമസിക്കുകയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ അവരുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞപ്പോ ഈ അവർക്കൊരു ഭവനം നിർമ്മിച്ച് നൽകാന്നുള്ള ഒരു കാര്യം റോട്ടറി സെൻട്രൽ ക്ലബിൽ ആലോചിക്കുകയും ഐക്യകണ്ഠേന എല്ലാവരും കൂടിയിട്ട് അത് സമ്മതിക്കുകയും ആ ഒരു രീതിയിൽ 2017 ഡിസംബർ 13 ഇവിടെ വന്ന് ഞങ്ങൾ ഇതിന് തറക്കല്ലിട്ടു. അപ്പോൾ ക്ലബിലെ 27 മെമ്പേഴ്സും കൂടിയാണ് ഇതിനുള്ള പണം കണ്ടെത്തിയത്. അത് ഞങ്ങൾ തന്നെ 27 മെമ്പേഴ്സും 6 ലക്ഷം രൂപയോളം എടുത്തിട്ടാണ് ഇവിടെ ഈ വീട് ഞങ്ങൾ നിർമ്മിച്ച് ഇവർക്ക് വിഷു കൈനീട്ടായിട്ട് ഈ ഏപ്രിൽ 14 ശനിയാഴ്ച രാവിലെ 10:30ക്കും 11 മണിക്കോ ഇടയ്ക്കുള്ള ഗൃഹപ്രവേശ മുഹൂർത്തത്തിൽ ഇവർക്ക് ഇവിടെ കയറി താമസിക്കാനുള്ള ഒരു സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുത്തു. റോട്ടറി ക്ലബ്ബ് നിയുക്ത ഡിസ്ട്രിക്ട് ഗവർണർ മാധവ് ചന്ദ്രനാണ് താക്കോൽദാനം നിർവഹിച്ചത്. ഭർത്താവിന്റെ മരണശേഷം സന്ധ്യയും മക്കളും വാടക വീട്ടിലായിരുന്നു താമസം. ഇവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിയ റോട്ടറി സെൻട്രൽ ക്ലബ്ബ് വീട് നിർമ്മിച്ചു നൽകാൻ തയ്യാറായി. എന്റെ പേര് സന്ധ്യ. എന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് 8 മാസമായി. ഭർത്താവ് മരിച്ചതിന് ശേഷം ഞാൻ ജീവിക്കണോ മരിക്കണോ എന്നുള്ള ചിന്തയിലായിരുന്നു. അപ്പോഴാണ് ഇരിഞ്ഞാലക്കുട റോട്ടറി സെൻട്രൽ ക്ലബ്ബ് എനിക്കൊരു വീട് പണിതന്നത്. ഇപ്പോൾ എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നു. ദൈവമായി തന്നതുപോലെയാണ് ഈ വീട്. ഇനിയും ഇതുപോലെ സഹായങ്ങൾ, എന്നെ പോലെ കഷ്ടപ്പെടുന്നവർക്കെല്ലാം സഹായങ്ങൾ ചെയ്യാൻ ഇനിയും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് പി ജോർജ് താക്കോൽദാന ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. 19 വർഷമായി ഞങ്ങളുടെ ക്ലബ്ബ് ഇവിടെ തുടങ്ങിയിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥി സമൂഹത്തിൽ പത്രവായന വളർത്തുന്നതിന്റെ ഭാഗമായിട്ട് മധുരം മലയാളം ഞങ്ങൾ ഇവിടെ ഇരിയാലക്കുട ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ കരുവന്നൂര് സെന്റ് ജോസഫ് സ്കൂളിൽ വായനക്കളരി ഞങ്ങൾ നടത്തുകയുണ്ടായി. പിന്നെ ഇരിയാലക്കുട ജനറൽ ഹോസ്പിറ്റലിൽ പത്രം നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പത്രം ഒക്കെ നമ്മുടെ റോട്ടറി സെൻട്രൽ ക്ലബിന്റെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാറായിക്കോണം സ്കൂള് നമ്മുടെ ഗവൺമെന്റ് സ്കൂളാണ്. അവിടുത്തെ മുഴുവൻ കുട്ടികൾക്കും ഇൻഷുറൻസിന്റെ ഒരു പരിരക്ഷ കൊടുത്തു. കാരണം ഗവൺമെന്റ് ലെവലിലുള്ള സ്കൂൾ അതിപ്പോ വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ഇൻഷുറൻസിന്റെ പരിരക്ഷ കൊടുത്തു നമ്മൾ. അതിനുശേഷം നമ്മൾ ഇരിയാലക്കുട തന്നെ ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ,
അവിടെ വാഷേരിയും ടോയ്ലറ്റിന്റെയും നവീകരണം നടത്തി അവിടുത്തെ വിദ്യാർത്ഥിനികൾക്ക് കൂടുതൽ സൗകര്യപ്രദമാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ ചെയ്തു കൊടുത്തു. ആത്മവിശ്വാസത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ശക്തി കൊണ്ട് ക്യാൻസർ രോഗത്തെ പരാജയപ്പെടുത്തിയ ആനി അനേകർക്ക് പ്രകാശമായി മാറിയിരിക്കുകയാണ്. അങ്കമാലി വട്ടപ്പറമ്പ് മഞ്ഞളി ജോണിയുടെ ഭാര്യ ആനിക്ക് 2000-ലാണ് സ്തനാർബുദം സ്ഥിരീകരിച്ചത്. ചികിത്സയ്ക്കൊപ്പം മനസ്സിന്റെ കരുത്തും കൊണ്ട് ആനി ജീവിതം തിരിച്ചുപിടിച്ചു. എന്റെ പേര് ആനി ജോണി, മള്ളിശ്ശേരിയിൽ താമസിക്കുന്നു. ഹസ്ബൻഡ് റേഷൻ കട നടത്തുന്നു. മക്കള് 2 പേര്. മൂത്ത മോള് അനിജ ജോണി, രണ്ടാമത്തെ മകൻ ദിദിമോസ് ജോണി. മോള് ഡിഗ്രി കഴിഞ്ഞു, CTCയും കഴിഞ്ഞു. മോൻ CAക്ക് ചെന്നൈയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് 2000 ഏപ്രിൽ മാസത്തിലാണ് അസുഖം തുടങ്ങിയത്. ഇടത്തെ ബ്രസ്റ്റിനായിരുന്നു അസുഖം. ആദ്യം ആലുവ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി കണ്ടു. അവിടെ നിന്ന് പിന്നെ വീണ്ടും ഞങ്ങൾ അമല ഹോസ്പിറ്റലിലേക്ക് പോയി. അമല ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ വെച്ച് ടെസ്റ്റിന് അയച്ചു. അപ്പോൾ ഒരിതാണെന്ന് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. അങ്ങനെ ഏപ്രിൽ 21 അമല ഹോസ്പിറ്റലിൽ വെച്ച് ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് 6 കീമോ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ 5 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. 5 വർഷം വരെ അങ്ങനെ ടെസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ യാതൊരു മരുന്നും ഇതുവരെ ചെയ്തിട്ടുമില്ല. ഇപ്പൊ യാതൊരുവിധ അസുഖവുമില്ല. ഞാൻ പലവിധ തൊഴിലുകളിൽ വ്യാപൃതയായിക്കൊണ്ടിരിക്കുന്നു. ദൈവം തിരിച്ചു നൽകിയ പൊതുജീവിതം മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ വേണ്ടി കൂടിയാവട്ടെ എന്നുറച്ച അവർ ക്യാൻസറിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി. കാരിത്താസ് ഇന്ത്യയുടെ ആശാകിരണം ക്യാൻസർ സുരക്ഷാ പദ്ധതിയിലെ സന്നദ്ധ പ്രവർത്തകയാണ് ആനി ഇന്ന്. തന്റെ അതിജീവന കഥയും ജീവിതാനുഭവങ്ങളും അവർ ബോധവൽക്കരണ ക്ലാസുകളിലൂടെ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുന്നു. എനിക്കിങ്ങനെ ഒരു അസുഖം വന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ എനിക്കൊരു അസുഖം ഇതാണ് എന്നുള്ള ഒരു ചിന്തയിൽ ഞാൻ ജീവിച്ചിരുന്നില്ല. അന്നും അസുഖം വന്നപ്പോഴും കീമോ എടുത്തപ്പോഴും ഞാൻ എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ പരിപാലനയാണ് ഇതൊക്കെ എന്നുള്ള ചിന്തയിൽ തന്നെ പ്രാർത്ഥിച്ച് തന്നെ അപ്പോഴും ഞാൻ എനിക്ക് വേണ്ടിയല്ല കൂടുതലും പ്രാർത്ഥിച്ചിരുന്നത്. എന്നെ പോലെയുള്ള മറ്റു രോഗികൾക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതലും പ്രാർത്ഥിച്ചിരുന്നത്. അതുകൊണ്ട് അന്നു മുതലേ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടായാലും എന്റെ കാര്യങ്ങൾ ഞാൻ അപ്പോഴും ഞാൻ തന്നെ ചെയ്തിരുന്നത്. ഞാൻ രോഗിയാണ്, ഇത്രയും വലിയ രോഗത്തിന് അടിമയാണെന്നുള്ള ആ ഒരു ഇത് എന്റെ മനസ്സിലെ ഞാൻ സൂക്ഷിച്ചിട്ടില്ല. എപ്പോഴും അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ അന്നും നടന്നിരുന്നത്. എറണാകുളം വെൽഫെയർ സർവീസസിന്റെ കുട നിർമ്മാണ പരിശീലനത്തിൽ പരിശീലകയായ ഇവർ കുടകൾ നിർമ്മിച്ച് വിൽക്കുന്നുമുണ്ട്. ചെറുകിട സംരംഭം എന്ന നിലയിൽ ചിപ്സ്, സോപ്പ് പൊടി, ഡിഷ് വാഷ് തുടങ്ങിയവ ഉണ്ടാക്കി വീടുകളിലും കടകളിലും എത്തിച്ച് സ്വന്തമായി വരുമാനവും നേടുന്നു. സഹൃദയല ഇങ്ങനെ ഞങ്ങൾക്ക് വളരെ IGP ട്രെയിനുകൾ തരികയും അപ്പൊ പിന്നെ അതിനോട് അനുബന്ധിച്ചുള്ള തൊഴിലുകൾ കൂടുതൽ ചെയ്യാനും തുടങ്ങി. അങ്ങനെയാണ് ഇപ്പൊ 5 വർഷമായിട്ട് ഞാൻ ആനിമേറ്ററായിട്ടും കൂടി വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഗ്രൂപ്പുകളിലും പോവുകയും വീടുകളിൽ പോയി ആളുകളോട് സംസാരിക്കുകയും രോഗത്തെക്കുറിച്ചും രോഗം വരുന്നവരോട് കൂടുതൽ സംസാരിക്കും ഞാൻ. കാരണം ഇന്ന രോഗത്തെക്കുറിച്ച് നിങ്ങൾ പേടിച്ചാൽ നമ്മൾ ഒന്നുകൊണ്ടും രക്ഷ നേടാൻ പോണില്ല. രോഗം നമുക്ക് വരാം, എപ്പോഴും ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷെ ആ രോഗത്തെ നമ്മൾ അതിജീവിക്കണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടുകൂടി ആ രോഗത്തെ ഏറ്റെടുക്കുകയും നമ്മൾക്ക് ആ ഒരു ചിന്തയിൽ ജീവിച്ചാൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളോടായാലും വലിയവരോടായാലും ഞാൻ പറയും, വീടുകളിൽ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ കഴിക്കണം. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കഴിയുന്നതും ഒഴിവാക്കാനായിട്ട് ഞാൻ പറയാറുണ്ട്, പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അതുപോലെ ഞാൻ വീട്ടിലുള്ള എല്ലാ പണികളും ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. വീട്ടിലെ എല്ലാ പണികളും എന്ന് വെച്ചാൽ എല്ലാ പണികളും തന്നെ ചെയ്യും. സ്വന്തമായിട്ട് തന്നെ എല്ലാ പണികളും തന്നെ ചെയ്യുന്നത്. അതിനോടൊപ്പം പുറത്തേക്ക് ഞാൻ ചിപ്സ് ഐറ്റംസുകളായിട്ട് അച്ചപ്പം, ഉണ്ട, വട്ടയപ്പം, ഉണ്ണിയപ്പം, ചക്ക വറുത്തത്, കായ വറുത്തത് അതൊക്കെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കൂടുതൽ കുട നിർമ്മാണങ്ങൾ, പിന്നെ ഡിഷ് വാഷുകൾ, സോപ്പ് പൊടി അതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ ഞാൻ പുറത്തുപോയി IGP ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും കുട നിർമ്മാണം,
ട്രെയിനിങ് ചെയ്തു കൊടുക്കുന്നുണ്ട്. രോഗത്തെ പേടിച്ച് നിരാശരാകാതെ ദൈവത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ധൈര്യവും ആത്മവിശ്വാസവും കൊണ്ട് ജീവിതത്തെ നേരിട്ടാൽ വിജയം നമ്മെ തേടിയെത്തുമെന്നാണ് ആനി പറയുന്നത്. ഭർത്താവ് ജോണി റേഷൻ കട നടത്തുന്നു. വിദ്യാർത്ഥികളായ അനീജയും ദിദിമോസുമാണ് മക്കൾ. KCBC ആസ്ഥാനമായ പാലാരിവട്ടം POCയിൽ നിരവധി സെമിനാറുകളും ക്ലാസുകളും കഴിഞ്ഞ 2 ആഴ്ചകളിലായി നടന്നു. POCയിൽ നടന്ന വിവിധ പരിപാടികളെക്കുറിച്ച് ഡയറക്ടർ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വിശദീകരിക്കുന്നു. കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാന കാര്യാലയമായ POCയിൽ നിന്നും നമസ്കാരം. ഈ കഴിഞ്ഞ 2 ആഴ്ച POCയിൽ നടന്ന പ്രധാനപ്പെട്ട പരിപാടികളുടെ ഒരു അവലോകനം. ഏപ്രിൽ മാസം 2-ാം തീയതി KCBC സെക്രട്ടറിമാരുടെ ഒരു സംസ്ഥാനതല സമ്മേളനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ CBCI പ്ലീനറി മീറ്റിംഗിന്റെ പശ്ചാത്തലത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഭാരത സഭ നടത്തുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളോട് ചേർന്ന് കേരള സഭയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെയും അജപാലന പ്രവർത്തനങ്ങളെയും ഏത് രീതിയിൽ ആസൂത്രണം ചെയ്യുകയും ഏകോപിപ്പിക്കുകയും ചെയ്യണം എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഏപ്രിൽ മാസം 3-ാം തീയതി മദ്യവിരുദ്ധ സമിതിയുടെ വാർഷിക സമ്മേളനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഏപ്രിൽ മാസം 6-7 തീയതികളിൽ KCBC ഫാമിലി കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ മരിയൻ സിംഗിൾസിന്റെ സംസ്ഥാന സമ്മേളനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഏകസ്ഥരുടെ ഈ സമ്മേളനം സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. സഭയിൽ അവിവാഹിതരായി തുടരുന്ന സ്ത്രീജനങ്ങൾ അവർ വിവിധ ശുശ്രൂഷ രംഗത്ത് സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങൾ നൽകുന്നുണ്ട്. അത്തരം ആളുകളുടെ കൂടിവരവും അവർക്ക് സഭയുടെ അജപാലന രംഗത്തും പ്രേക്ഷിത രംഗത്തും അർപ്പിക്കാൻ കഴിയുന്ന കൂടുതൽ സേവന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമുള്ള ചർച്ചകളും പഠനങ്ങളും വിലയിരുത്തലുമാണ് ഈ 2 ദിവസങ്ങളിലായി നടന്നത്. ഏപ്രിൽ മാസം 8-ാം തീയതി കേരള ലേബർ മൂവ്മെന്റിന്റെ ഒരു റിസോഴ്സ് ടീം മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. CBCI ലേബർ കമ്മീഷൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫാദർ ജെയ്സൺ വടശ്ശേരിയാണ് പ്രധാന റിസോഴ്സ് പേഴ്സണായി ഈ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകിയത്. KCBC ലേബർ കമ്മീഷൻ ആണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. ഏപ്രിൽ 13, 14, 15 തീയതികളിലായി വളരെ വ്യത്യസ്തമായ ഒരു പരിപാടി POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ബധിര മൂക യുവതി യുവാക്കൾക്ക് വേണ്ടിയുള്ള ഒരു വിവാഹ ഒരുക്ക പരിശീലന പദ്ധതിയാണ് ഈ 3 ദിവസങ്ങൾ പ്രത്യേകമായി നടന്നത്. KCBC ഫാമിലി കമ്മീഷനാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. ബഹുമാനപ്പെട്ട സിസ്റ്റർ അഭയ പ്രധാനപ്പെട്ട റിസോഴ്സ് പേഴ്സൺ ആയിരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് കാരിക്കശ്ശേരി പിതാവാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ഏപ്രിൽ 13-ാം തീയതി POC പ്രസിദ്ധീകരിച്ചിട്ടുള്ള മോറൽ സയൻസ് ടെക്സ്റ്റ് ബുക്കുകൾ ആധാരമാക്കി മോറൽ സയൻസ് പരിശീലനം നടത്തുന്ന കേരളത്തിലെ കത്തോലിക്ക സ്കൂളുകളിലെ വിദ്യാർത്ഥികളിൽ ഏറ്റവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ സമ്മേളനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. അവർക്കുള്ള വാർഷിക സ്കോളർഷിപ്പ് പദ്ധതി അഭിമന്യ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവ് വിതരണം ചെയ്യുകയുണ്ടായി. അവർക്കുള്ള പ്രചോദനാത്മകമായ ക്ലാസുകൾ പ്രൊഫസർ PC അനീൻകുഞ്ഞ് നടത്തുകയുണ്ടായി. ഈ സമ്മേളനത്തിൽ ഏതാണ്ട് 150ഓളം കുട്ടികൾ വിവിധ കത്തോലിക്ക രൂപതകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമായി സംബന്ധിക്കുകയുണ്ടായി. ഇത്രയും പരിപാടികളാണ് ഈ ദിവസങ്ങളിൽ POCയിൽ നടന്നത്. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ആഴ്ചയിലെ ചർച്ചവെൽസ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. സഭയിലെ പ്രധാന വിശേഷങ്ങളും അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ചർച്ചവെൽസ് പ്രോഗ്രാം, ഗുഡ്നസ് TV, ഡിവൈൻ മീഡിയ കോംപ്ലക്സ്, മുരിങ്ങൂർ PO, ചാലക്കുടി. ഫോൺ നമ്പർ 8606420011.